ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മിൻ സദാശിവം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂ ഫലസാരഭക്ഷിണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ നമോ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായേ പദയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാത്മീകി കോകിലം. രാവണവിലാപം. ഇത്തമന്യോന്യം പറഞ്ഞിരിക്കും നേരം പുത്രൻ മരിച്ചത് കേട്ടൊരു രാവണൻ വീണതു ഭൂമിയിൽ മോഹം കലർന്നതി ക്ഷീണനായി പിന്നെ വിലാപം തുടങ്ങിനാൻ. ഹാഹ കുമാര മണ്ഡോദരീ നന്ദന ഹാഹ സുകുമാര വീര മനോഹര. മൽക്കർമ്മദോഷങ്ങളെന്ത് ചൊല്ലാവതും ദുഃഖമിതെന്ന് മറക്കുന്നതുള്ളിൽ ഞാൻ. വിണ്ണവർക്കും ദ്വിജന്മാർക്കും മുനികാമാർക്കും ഇന്ന് നന്നായുറങ്ങിയിടുമാറായതും നമ്മയും പേടിയില്ലാർക്കും ഇനി മമ ജന്മവും നിഷ്ഫലമായി വന്നതീശ്വര. പുത്രഗുണങ്ങൾ പറഞ്ഞു നിരൂപിച്ചു മത്തൽ മുഴുത്തു കരഞ്ഞു തുടങ്ങിനാൻ. എന്നുടെ പുത്രൻ മരിച്ചതു ജാനകി തന്നെ കാരണമെന്നതുകൊണ്ടു ഞാൻ കൊന്നവൾ തന്നെ ചോര കുടിച്ചൊഴിഞ്ഞെങ്ങുമേ ദുഃഖം അടങ്ങുകയില്ലമേ. ഖഡ്ഗവും മോങ്ങി ചരിത്രത്തിലെത്ര നിർഗമിച്ചിടിനാൻ ക്രുദ്ധനാം രാവണൻ. സീതയും ദുഷ്ടനാം രാവണനെ കണ്ടു ഭീതയായി എത്രയും വേപദപൂണ്ട് ഗാത്രിയായി. ഹാ രാമ രാമ രാമേതി ജപത്തോടും ആ രാമദേശേ വസിക്കും ദശാന്തരേ ബുദ്ധിമാനായ സുപാർശ്വൻ നയജ്ഞനത്യുത്തമൻ കർബരസത്തമൻ വൃത്തവാൻ രാവണൻ തന്നെ തടുത്തു നിർത്തി പറയാവതെല്ലാം പറഞ്ഞിടിനാൻ നീതികൾ. ബ്രഹ്മകുലത്തിൽ ജനിച്ച പവാനിക നിർമ്മലനെന്നു ജഗത്രയ സമ്മതം. താവകമായ ഗുണങ്ങൾ വർണ്ണിപ്പതിനാവതല്ലോർക്കിൽ ഗുഹനമനന്തനും ദേവദേവേശ്വരനായ പുരൈ വൈരി സേവകന്മാരിൽ പ്രധാനനല്ലോ ഭവാൻ. പൗലസ്ത്യനായ കുബേര സഹോദരൻ ത്രൈലോക്യവന്ദിനാം പുണ്യജനാധിപൻ സാമവേദജ്ഞൻ സമസ്ത വിദ്യാലയൻ വാമദേവാദിവാസാത്മാ ജിതേന്ദ്രിയൻ.
വേദവിദ്യാവൃത സ്നാനപരായണൻ ബോധവാൻ ഭാർഗവശിഷ്യൻ വിനയവാൻ എന്നിരിക്കെ ഭവാൻ എന്ന് യുദ്ധാന്തരെ നന്നെത്രയും ഓർത്തു കൽപ്പിച്ചതും സ്ത്രീവധമാകിയ കർമ്മത്തിനാശു നീ ഭാവിച്ചതും തവകു ദുഷ്കീർത്തിവർദ്ധനം രാത്രിഞ്ചരേന്ദ്രപ്രവര പ്രഭോ മായാസാർദ്ധം വിരവോട് പോരിനായി മാനവന്മാരെയും വാനരന്മാരെയും മാനേന പോർ ചെയ്തു കൊന്നുകളഞ്ഞു നീ ജാനകി ദേവിയെ പ്രാപിച്ചു കൊള്ളുക മാനസാതാപവും ദൂരെ നീക്കിയിടുക നീതിമാനായ സുപർശൻ പറഞ്ഞതു യാതുദാനാധിപൻ കേട്ടു സന്തുഷ്ടനായി ആസ്ഥാനമണ്ഡവേ ചെന്നിരുന്നെത്രയും ആസ്തയാൽ മന്ത്രികളോടും നിരൂപിച്ചു ശിഷ്ടരായുള്ള നിശാചരന്മാരുമായി പുഷ്ടരോഷം പുറപ്പെട്ടതു പോരിനായി ചെന്നു രക്ഷോബലം രാമനോടേറ്റളവൊന്നൊഴിയാതെ ഒടുക്കിയിടിനാൻ രാമനും മന്നവൻ തന്നോട് എതിർത്തതു രാവണൻ നിന്നു പോർ ചെയ്താനാഭേദമായി നിർഭയം പിന്നെ രഘുത്തമൻ ബാണങ്ങളെയ്തു ഭിന്നമാക്കിയിടിനാൻ രാവണദേഹവും പാരം മുറിഞ്ഞു തളർന്നു വശം കേട്ടു ധീരതയും വിട്ടുവാങ്ങി ദശാനനൻ പോരുമിനിമമ പോരുമെന്നോർത്തതി ഭീരുവായി ലങ്കാപുരം പോക്കനന്തരം ശുക്രനെ ചെന്നു നമസ്കരിച്ചെത്രയും ശുഷ്കവദനായി നിന്നു ചൊല്ലിടിനാൻ ആർക്കാത്മജാതിയാം മർക്കടവീരരും ആർക്കാനോത്ഭൂതനാകിയ രാമനും ഒക്കെയൊരുമിച്ചു വാരുതീങ്കണം നിക്കരെ വന്നു ലങ്കാപുരം പ്രാപിച്ചു ശക്രാരി മുഖ്യ നിശാചരന്മാരെയും ഒക്കെയൊടുക്കി ഞാനേകാകിയായതു ദുഃഖമുൾക്കൊണ്ടിരിക്കുമാറായതും സൽഗുരു ഞാൻ തവ ശിഷ്യനല്ലോ വിഭോ വിജ്ഞാനിയാകിയ രാവണനാലതി വിജ്ഞാപിതനായ ശുക്രമഹാമുനി രാവണനോടുപദേശിച്ചതെങ്കിൽ നീ ദേവതമാരെ പ്രസാദം വരുത്തുക ശീഘ്രമൊരു ഗുഹയും തീർത്തു ശത്രുക്കൾ തോൽക്കും പ്രകാരമതി രഹസ്യസ്ഥലേ ചെന്നിരുന്നാശു നീ ഹോമം തുടങ്ങുക വന്നുകൂടും ജയമെന്നാൽ നിനക്കടോ വിഘ്നം വരാതെ കഴിഞ്ഞുകൂടുന്നകാൽ അഗ്നികുണ്ഡത്തിങ്കൽ നിന്നു പുറപ്പെടും ബാണതോണീര ശാപശാരദാദികൾ വാനവരാലുമയ്യനാം പിന്നെ നീ മന്ത്രം ഗ്രഹിച്ചുകൊള്ളോടു സാദരമന്ത്രമെന്നിയെ ഹോമം കഴിക്ക നീ ശുക്രമുനിയോട് മൂലമന്ത്രം കേട്ടു രക്ഷോ ഗുണാധിപനായ രാവണൻ പന്നകലോക സമാനമായി തീർന്നിതു തന്നുടെ മന്ദിരം തന്നിൽ ഗുഹാതലം ദിവ്യമാം ഗവ്യഹവ്യാധി ഹോമമായ സദ്രവ്യങ്ങൾ തത്ര സമ്പാദിച്ചു കൊണ്ടവൻ ലങ്കാപുരദ്വാരമൊക്കെ ബന്ധിച്ചതിൽ ശങ്കാവിഹീനമാകും പൂക്കുശുദ്ധനായി ധ്യാനമുറപ്പിച്ചു സൽഫലം പ്രാർത്ഥിച്ചു മൗനവും ദീക്ഷിച്ചു ഹോമം തുടങ്ങിനാൻ വ്യോമമാർഗത്തോളം ഉത്തിതമായൊരു ഹോമധൂപം കണ്ടു രാവണ സോദരൻ രാമചന്ദ്രനു കാട്ടിക്കൊടുത്തിടിനാൻ ഹോമം തുടങ്ങി ദശാനനൻ മന്നവാ ഹോമം കഴിഞ്ഞുകൂടിയിലൊന്നുമേ നാം അവനോട് തോറ്റിടും മഹാരണേ ഹോമം മുടക്കുവാനായി ചെയ്യിടുക സാമോദമാശു കപികുലവീരരേ
ശ്രീരാമ സുഗ്രീവ ശാസനം കൈക്കൊണ്ടു മാരുതപുത്രാംഗാദികളൊക്കവേ 100 കോടി പടയോടും മഹാമതിലേറെ കടന്നങ്ങു രാവണ മന്ദിരം പൂക്കുപുരപാലകന്മാരെയും കൊന്നു മർക്കടവീരരൊരുമിച്ചാനാകുലം വാരണവാചിരഥങ്ങളും പൊടിച്ചാരാഞ്ഞു തത്ര ദശാസ്യ ഹോമസ്ഥലം വ്യാജാൽ സരസമനുജകര സംജയാം സൂചിപ്പിച്ചതു ദശഗ്രീവ ഹോമസ്ഥലം ഹോമഗുഹദ്വാരബന്ധന പാഷാണമാമയഹീനം പൊടിപടുത്തങ്കതൻ തത്ര ഗുഹയിലകം പൂക്കു നേരത്ത് നക്തഞ്ചരേന്ദ്രനെ കാണായിതന്തികേ മറ്റുള്ളവர்களுം അങ്കദനാജ്ഞയ തെറ്റൊന്നു ചെന്നു ഗുഹയിലിറങ്ങിനാർ കണ്ണുമടച്ചുടൻ ദാനിച്ചിരിക്കും പുണ്യജനാധിപനെ കണ്ടു വാനരർ താടിച്ചു കൃത്യജനങ്ങളെ പീഡിച്ചു കൊള്ളുകയും സംഭാര സഞ്ചയം കുണ്ടത്തിലൊക്കെ ഒരിക്കലെ ഹോമിച്ചു കണ്ടിച്ചിതു രഘുകുലജാലവും രാവണൻ കയ്യിലിരുന്ന മഹൽസ്രവം പാവനി ശീഘ്രം പിടിച്ചു പറിച്ചുടൻ താടനം ചെയ്താനതുകൊണ്ടു സത്വരം ക്രീഡയ വാനരശ്രേഷ്ഠൻ മഹാബലൻ ദന്തങ്ങൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും ദശകന്ദ്ര വിഗ്രഹം കീറാനേറ്റവും ധ്യാനത്തിനേത് മിളക്കമുണ്ടായില്ല മാനസേ രാവണനും ജയകാംക്ഷയ മണ്ഡോദരിയെ പിടിച്ചു വലിച്ചു തന്മണ്ഡലമെല്ലാം നുറുക്കിയിട്ടിടിനാൻ വിസ്ത്രസ്തന വിനീതനായി കുഞ്ചുകഹീനയായി വിസ്ത്രസ്തയായി വിലാപം തുടങ്ങിനാൾ വാനരന്മാരുടെ തല്ലുകൊണ്ടിടുവാൻ ഞാനെന്തു ദുഷ്കൃതം ചെയ്തതു ദൈവമേ നാണം നിനക്കില്ലയോ രാക്ഷസേശ്വര മാനം ഭവാനോളമില്ല മറ്റാർക്കുമേ നിന്നിടെ മുമ്പിലിട്ടാശു കവിവരരെന്നെ തലമൂടി ചുറ്റിപ്പിടിപ്പെട്ടു പാരിലിഴയ്ക്കുന്നതും കണ്ടിരിപ്പതു പോരെ പരിവമോർക്കിൽ ജളമതേ എന്തിനായിക്കൊണ്ടു നിന്ധ്യാനവും ഹോമവും അന്തർഗതം ഇനി എന്തോന്നു ദുർമതേ ജീവിതാശതേ ബാലിയസി മാനസേ ഹാ വിധിവൈവമെത്രയും അത്ഭുതം അർദ്ധം പുരുഷനു ഭാര്യയല്ലോ ഭുവി ശത്രുക്കൾ വന്നവളെ പിടിച്ചെത്രയും ബന്ധപ്പെടുത്തുന്നതും കണ്ടിരിക്കയിൽ മൃത്യു ഭവിക്കുന്നതുത്തമമേവനും നാണവും പത്നിയും വേണ്ടിയില വന്നു തൻ പ്രാണഭയം കൊണ്ടു മൂടൻ മഹാകലൻ ഭാര്യവിലാപങ്ങൾ കേട്ടു ദശാനനൻ ധൈര്യമകന്നു തൻ വാളുമായി സത്വരം അങ്കുതൻ തന്നോടടുത്താനത് കണ്ടു തുംഗശരീരികളായ കവികളും രാത്രിഞ്ജേശ്വരഭഗ്നിയെയും ചാർത്തു വിളിച്ചു പുറപ്പെട്ടു പോന്നീടിനാൻ ഹോമമശേഷം മുടക്കി വയമെന്നു രാമാന്തികെ ചെന്നു കൈതൊഴുതീടിനാൻ മണ്ഡോദരിയോടനുസരിച്ച നേരം പണ്ഡിതനായ ദശാസ്യനും ചൊല്ലിനാൻ നാഥേ ധരിക്ക ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിൻ മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണം ഇപ്പോൾ അനുഭവം ഇത്തരം മാമകം ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടുന്നി ജ്ഞാനവിനാശനം ശോകമറിയ നീ അജ്ഞാന സംഭവം ശോകമാകുന്നതും അജ്ഞാനജാതമഹങ്കാരമാകുന്നതും നശ്വരമായ ശരീരാദികളെ വിശ്വാസവും പുനരഞ്ജന സംഭവം ദേഹം മൂലം പുത്രരാദി ബന്ധവും ദേഹിക്കും സംസാരമതു കാരണം
ശോകഭയക്രോധലോപമോഹസ്പൃശ രാഗഹർഷാദി ജരാമൃത്യുജന്മങ്ങൾ അജ്ഞാനങ്ങളിലധിക ജന്തുക്കൾക്കും അജ്ഞാനമെല്ലാം അകലെ കളക നീ. ജ്ഞാനസ്വരൂപനാത്മാ പരനദ്വൈനാനന്ദപൂർണ സ്വരൂപനലേപകൻ. ഒന്നിനോടൊന്നില്ല സംയോഗമിന്നു മറ്റൊന്നിനോടില്ല വിയോഗമൊരിക്കലും. ആത്മജ്ഞാനം ഇങ്ങനെ കണ്ടു തെളിഞ്ഞുടനാത്മിനി ശോകം കളക നീ വല്ലഭേ. ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു വന്നിടുവൻ. അല്ലായിലോ രാമസായകമേറ്റു കൈവല്യവും പ്രാപിപ്പാനില്ലൊരു സംശയം. എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നു കളഞ്ഞുടൻ എന്നോടുകൂടവേ പാവകൻ തങ്കൽ പതിച്ചു മരിക്കനീ. ഭാവനയോടുമെന്നാൽ ഗതിയും വരും. വ്യഗ്രിച്ചതു കേട്ടു മണ്ഡോദരിയും തശുഗ്രീവനോട് പറഞ്ഞാളതു നേരം. രാഘവനെ ജയിപ്പാനാരുതാർക്കുമേ ലോകത്രയത്തിങ്കലെന്നു ധരിക്ക നീ. സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷത്തിൽ നാരായണൻ രാമനായതും ദേവൻ മഗധാവതാരമനുഷ്ഠിച്ചു വൈവസ്വതമും തന്നെ രക്ഷിച്ചതും. രാജീവലോചനൻ മുന്നമൊരു ലക്ഷയോജന വിസ്തൃതമായൊരു കൂർമ്മമായി ക്ഷീരസമുദ്രമദനകാലേ പുരാം. ഘോരമാം മന്ദരം പൃഷ്ഠേ ധരിച്ചതും പന്നിയായി മുന്നം ഹിരണ്യേഷനെ കൊന്നു മന്നിടം തേറ്റമേൽ വെച്ചു പൊങ്ങിച്ചതും ഘോരനായൊരു ഹിരണ്യകശിപുത്രൻ. മാറിടം കൈനുകം കൊണ്ടു പിളർന്നതും 3 അടി മണ്ണു ബലിയോട് യാചിച്ചും 3 ലോകവും 3 അടിയായളന്നതും. ക്ഷത്രിയരായി പിറന്നോരസുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജഗതജ്ഞൻ പുത്രനായി രാമനാമത്തെ ധരിച്ചതും പൃഥ്വിപതിയായ രാമനിവൻ തന്നെ. മാർത്താണ്ഡവം ശേദശരഥപുത്രനായി ധാത്രീസുതവരനാകിയ രാഘവൻ നിന്നെ വധിപ്പാൻ മനുഷ്യനായി ഭൂതലെ വന്നു പിറന്നതും എന്നു ധരിക്ക നീ. പുത്രവിനാശം വരുത്തുവാനും തവ മൃത്യു ഭവിപ്പാനുമായി നീ അവരുടെ വല്ലഭയെ കട്ടുകണ്ടുപോന്നു വൃത. നിർലജ്ജനാകിയാൽ മൂഢ ജളപ്രഭോ വൈദേഹിയെ കൊടുത്തിടുക രാമന് സോദരനായിക്കൊണ്ടു രാജ്യവും നൽകുക. രാമൻ കരുണാകരൻ പുനരത്രയും നാം ഇനി കാനനം വാഴുക തപസ്സിനായി. മണ്ഡോദരി വാക്കു കേട്ടൊരു രാവണൻ ചണ്ഡപരാക്രമൻ ചൊന്നാനതു നേരം. പുത്രമിത്രാമത്യ സോദരന്മാരെയും മൃത്യു വരുത്തി ജ്ഞാനേകനായി കാനനെ ജീവിച്ചിരിക്കുന്നതു ഭംഗിയല്ലടോ. ഭാവിച്ചിരിക്കവണ്ണം ഭവിക്കയില്ലൊന്നുമേ. രാഘവൻ തന്നോട് എതിർത്തു യുദ്ധം ചെയ്തു വൈകുണ്ഠരാജ്യം അനുഭവിച്ചിടുവാൻ. രാവണ യുദ്ധം. ഇത്തം പറഞ്ഞു യുദ്ധത്തിനൊരുമ്പെട്ടു ബദ്ധമോദം പുറപ്പെട്ടിതു രാവണൻ. മൂലബലാദികൾ സങ്കരത്തിനു തൽക്കാലേ പുറപ്പെട്ടത് വന്നിതു ഭൂതലേ. ലങ്കാധിപന് സഹായമായി വേഗേന സംഖ്യയില്ലാതെ ചതുരംഗസേനയും 10 പടനായകന്മാരും ഒന്നിച്ചു 10 കഴുത്തനെ കുപ്പി പുറപ്പെട്ടാൻ. വാരുതി പോലെ പറന്നു വരുന്നതും മാരുതി മുമ്പാം കവികൾ കണ്ടെത്രയും ഭീതി മുഴുത്തു വാങ്ങിയിടുന്നത് കണ്ടു
നീതിമാനാകിയ രാമനും ചൊല്ലിനാൻ, വാനരവീരരെ നിങ്ങളിവരോട് മാനം നടിച്ചു ചെന്നേൽക്കരുതാരുമേ. ഞാനിവരോട് പോർ ചെയ്തീടൊടുക്കിയിടുവൻ ആനന്ദം ഉൾക്കൊണ്ടു കണ്ടുകൊള്ളുകേവരും എന്നരുൾ ചെയ്തു. നിശാചര സേനയിൽ ചെന്ന് ചാതേടിനാമീശ്വരൻ. ചാപബാണങ്ങളും കൈക്കൊണ്ടു രാഘവൻ കോപേന ബാണചാലങ്ങൾ തൂകിയിടിനാൻ. എത്ര നിശാചരുണ്ടു വന്നതിനേറ്റങ്ങത്ര രാമന്മാരുണ്ടെന്നതുപോലെ രാമമയമായി ചമഞ്ഞിതു സംഗ്രാമഭൂമിയും. എന്തൊരു വൈഭവമന്നേരം! എന്നോട് തന്നെ പൊരുതുന്നത് രാഘവനെന്നു തോന്നി രജനീചരർക്കൊക്കവേ. ദാദശ നാഴിക നേരം ഒരുപോലെ യാതുദാനാവലിയോടു രഘുത്തമൻ അസ്ത്രം വർഷിച്ച നേരമാർക്കും തത്ര ചിത്തേ തിരിച്ചറിയായതില്ലേതുമേ. വാസവരാത്രി നിശാചര വാനരമേദിനി വാരിധി ശൈലവനങ്ങളും ഭേദമില്ലാതെ ശരങ്ങൾ നിറഞ്ഞിതു മേതുരന്മാരായ രാക്ഷസവീരരും. ആനയും തേരും കുതിരയും കാലാളും വീണു മരിച്ചു നിറഞ്ഞതു പോർക്കളും കാളയും കുളികളും കബന്ധങ്ങളും കാളനിശീതിലിയും പിശാചങ്ങളും നായും നരിയും കഴുകങ്ങൾ കാകങ്ങൾ പേയും പെരുത്തു ഭയങ്കരമാം വണ്ണം. രാമചാപത്തിൽ മണിതൽ നിദാനവും വ്യോമമാർഗെ തുടരെ തുടരെ കേട്ടു. ദേവഗന്ധർവയപ്സരോ വൃന്ദവും ദേവമുനീന്ദ്രനാം നാരദനും തഥാ. രാഘവൻ തന്നെ സ്തുതിച്ചു തുടങ്ങിനാകാശ ചാരികളാനന്ദപൂർവകം. ദാദശ നാഴിക കൊണ്ടു നിശാചരർ മേദിനി തന്നിൽ വീണിനാരൊക്കവേ. മേഘത്തിനുള്ളിൽ നിന്നക്ക ബിംബം പോലെ രാഘവൻ തന്നെയും കാണായിതന്നേരം. ലക്ഷ്മണൻ താനും വിഭീഷണനും പുനരർക്കതനയനും മാരുതപുത്രനും മറ്റുള്ള വാനരവീരനും വന്ദിച്ചു ചുറ്റും നിറഞ്ഞിതു രാഘവനന്നേരം. മർക്കട നായകന്മോട് അരുൾ ചെയ്തത് കണക്കെ യുദ്ധമാശു ചെയ്തിടുവാൻ. നാരായണനും പരമേശ്വരനും ഒഴിഞ്ഞാരുമില്ലെന്നു കേൾപ്പുള്ളു ഞാൻ മുന്നമേ. രാക്ഷസരാജ്യം മുഴുവനതു നേരം രാക്ഷസ സ്ത്രീകൾ മുറവിളി കൂട്ടിടിനാൻ. താത സഹോദര നന്ദനവല്ലഭ നാഥ നമുക്കാലംബനമാരയോ. വൃദ്ധയായ ഏറ്റവും വിരൂപമായുള്ളൊരു നക്തഞ്ചരാവ സോദരി രാമനെ ശ്രദ്ധിച്ച കാരണമാപാത്തിതൊക്കവേ. വർദ്ധിച്ചു വന്നതു മറ്റില്ല കാരണം ശൂർപ്പണകയ്ക്കുന്നു കുറ്റമതിൽ പരം. പേപ്പൊരുമാളല്ലയോ ദശകന്ധരൻ ജാനകിയെ കൊതിച്ചാശു കുലം മുടിച്ചാനൊരു മൂടൻ മഹാപാപിരാവണൻ. അർദ്ധപ്രഹരേണ മാത്രേ കരാതിയെ യുദ്ധേ വധിച്ചതും വൃത്താരിപുത്രനെ മൃത്യു വരുത്തി വാഴിച്ചു സുഗ്രീവനെ. സത്വരവും വാനരന്മാരെ അയച്ചതും മാരുതി വന്നിവിടെ ചെയ്ത കർമ്മവും വാരുതിയിൽ ചിറകെട്ടിക്കടന്നതും കണ്ടിരിക്കെ നന്നു തോന്നുന്നതത്രയും ഉണ്ടോ വിചാരം. ആപത്തിങ്കലുണ്ടാവോ സിദ്ധമല്ലെങ്കിൽ വിഭീഷണൻ ചൊല്ലിനാൽ.
മത്തനായെന്നതും ധിക്കരിച്ചിടിലാൻ ഉത്തമൻ നല്ല വിവേകി വിഭീഷണൻ സത്യവ്രതൻ മേലിൽ നന്നായി വരുമവൻ നീചലിവൻ കുലമൊക്കെ മുടിപ്പതിൽ ആചരിച്ചാലിതു തൻ മരണത്തിലും നല്ല സൂതന്മാരെയും തമ്പിമാരെയും കൊല്ലിച്ചു മറ്റുള്ള അമാത്യജനത്തെയും എല്ലാം അനുഭവിച്ചിടുവാൻ പണ്ടുതാൻ വല്ലായ്മ ചെയ്തതെല്ലാം മറന്നിതോ ബ്രഹ്മസമായതോ ദേവസമായതോ നിർമ്മര്യാദ മടക്കിനാലേറ്റവും നാട്ടിലിരിക്കും പ്രജകളെ പീഡിച്ചു കാട്ടിലാക്കി ചമച്ചീടിലാൻ കശ്മലൻ അർത്ഥമന്യോയന നിത്യമാർജിക്കുകയും മിത്രജനത്തെ വെറുത്ത് ചമയ്ക്കുകയും ബ്രാഹ്മണരെ കൊല ചെയ്യുകയും മറ്റുള്ള ധാർമ്മികന്മാർ മുതലൊക്കെ അടയ്ക്കുകയും പാരം ഗുരുജനദ്വേഷമുണ്ടിവനാരെയുമില്ല കൃപയൊരിക്കലും ഈ മഹാമാവി ചെയ്യുന്നൊരു കർമ്മത്തിനാൽ നമ്മയും ദുഃഖിക്കുമാറാക്കാനിവൻ ഇത്തമ്പുര സ്ത്രീജനത്തിൻ വിലാപങ്ങൾ നക്തഞ്ജനാധിപൻ കേട്ടു ദുഃഖാർത്തനായി ശത്രുക്കളെ കൊന്നൊടുക്കുവാനിനി യുദ്ധത്തിനാശു പുറപ്പെടുകെങ്കിൽ നാം എന്നതു കേട്ടു വിരൂപാക്ഷനും അതിൽ മുന്നേ മഹോദരനും മഹാപാർശനും ഉത്തരഗോപുരത്തോടെ പുറപ്പെട്ടു ശസ്ത്രങ്ങൾ തൂകി തുടങ്ങിനാരേറ്റവും ദുർനിമിത്തങ്ങളുണ്ടായതിനാരി ചുന്നതനായ നിശാചരൻ നായകൻ ഗോപുരവാതിൽ പുറപ്പെട്ടു നിന്നിതു ചപലമെല്ലിയേ വാനരവീരനും രാക്ഷസരോട് എതിർത്താരത് കണ്ടേറ്റം ഒക്കോടടുത്തു നിശാചരവീരരും സുഗ്രീവനും വിരൂപാക്ഷനും തങ്ങളെ ഉഗ്രമാം വണ്ണം പൊരുതാനതു നേരം വാഹനമാകിയ രാവണവീരനെ സാഹസം കൈക്കൊണ്ട് വാനരരാജനും കൊന്നതു കണ്ടു വിരൂപവിലോചനൻ ചെന്നിത് വാളും പരിചയം കൈക്കൊണ്ടു കൊന്നുകൊണ്ടൊന്നറിഞ്ഞാൽ കപിവരാജനും നന്നായിതെന്ന് വിരൂപാക്ഷനുമത വെട്ടിനാൻ വാനരനായിക വക്ഷസി പുഷ്ടകോപത്തോടും അർക്കിടരാജനും നെറ്റിമേലൊന്നടിച്ചാനതുകൊണ്ടവൻ തെറ്റൊന്നു കാലപുരം പോക്കുമേവിനാൽ തേരിലേറിക്കൊണ്ടടുത്തു മഹോദരൻ തേരും തകർത്തു സുഗ്രീവനവനെയും മൃത്യുപുരത്തിനയച്ചത് കണ്ടതി ക്രുദ്ധനായി വന്നെടുത്താൻ മഹാപാർശനും അംഗദൻ കൊന്നാൻ അവരെയും അന്നേരം പൊങ്ങും മിഴികളോടാ ശരീദീശനും പോർമതത്തോടുമടുത്തു കവികളെ ആത്മാസ്ത്രം കൊണ്ടു വീഴ്ത്തിനാനോഴിയിൽ രാമനും മൈന്ദ്രാസ്ത്രമെയ്തു തടുത്തതു താമാസ്ത്രതയും എളുപ്പപ്പോൾ ദശാനനിൽ ആസുരമസ്ത്രമെയ്താനത് വന്നളവാതുരാമാരായി ദാശുകവികളും വാരണ സുഗര കുക്കുട ക്രോഷ്ടക സാരമേയാരകസൈരഭവായ വാനരസിംഹാരുരു മൃഗാഗാഗ ഗൃദ്ധാനനായി വരുമാസുരാസ്ത്രമാത്മകം മുൽഗുരപേട്ട ശക്തി പരശ്വതം ഖഡ്ഗര ശൂല പ്രാസപ്രാണായുധങ്ങളും രൂക്ഷമായി വന്നു പരന്നതു കണ്ടള വാഗ്നേയമസ്ത്രമെയ്തവൻ മനുവീരനും ചെങ്കനൽ കൊള്ളികൾ മിന്നൽ നക്ഷത്രങ്ങൾ തിങ്കളുമാദ്യത്തൻ അഗ്നി എന്നിത്തരം ജ്യോതിർമയങ്ങളായി ചെന്നു നിറഞ്ഞളവ അസുരവസ്ത്രവും പോയി മറഞ്ഞു ബലാൽ അപ്പോൾ മയൻ കൊടുത്തൊരു ദിവ്യാസ്ത്രമെയ്തൽപുതായുധം കാണായുധന്തികെ ഗാന്ധർവമസ്ത്രം പ്രയോഗിച്ചതിനെയും ശാന്തമാക്കിയിടിനാൻ മാനവ
വീരരും. സൗരാസ്ത്രമേതാൻ ദശാനനം നേരം ധൈര്യേണ രാഘവൻ പ്രത്യസ്ത്രമെയ്തേക്കും കണ്ടിച്ച നേരമകണ്ഠ വൈരിയും ചണ്ഡകാരാശ്വസമങ്ങളാം ബാണങ്ങൾ 10 കൊണ്ടെയ്തു മർമ്മങ്ങൾ ഭേദിച്ചള ഉത്തമ പുരുഷനാകിയ രാഘവൻ 100 ശരങ്ങളാനതു കണ്ടുടൻ കീറി മുറിഞ്ഞതു നഗ്തൻ ജരേന്ദ്രനും. ലക്ഷ്മണൻ 7 ശരങ്ങളാലൂക്കോടു തൽക്ഷേണ കേതു കണ്ടിച്ചു വീഴ്ത്തിടനാൻ 5 ശരമെയ്തു സൂതനെയും കൊന്നു ചഞ്ചലഹീനം മുറിച്ചിതു ചാപവും. അശ്വങ്ങളെ കൊണ്ടു ഗത കൊണ്ടു വിഭീഷണൻ തച്ചു കൊന്നാനതു നേരം ദശാനനൻ ഭൂതലേ ചിയാടി വീണാശു വേൽ കൊണ്ടതി ക്രോധാൽ വിഭീഷണനെ പ്രയോഗിച്ചതു. ബാണങ്ങൾ 3 കൊണ്ടെയ്തു മുറിച്ചതു വീണത് 3 നുറുങ്ങി മഹീതലേ. അപ്പോൾ വിഭീഷണനെ കൊല്ലുവാറാവൻ കൽപ്പിച്ചു മുന്നം മയൽ കൊടുത്തൊരു വേൽ. കൈക്കൊണ്ടു ചാട്ടുവാനോങ്ങിയ നേരത്തു ലക്ഷ്മണൻ മുൽപോക്കു ബാണങ്ങളെയ്തു മല്ലവൻ തന്നെ വണങ്ങിനാൻ തമ്പിയും നന്നായി മുറുകെ പുണർന്നിതു രാമനും. നിന്നുടെ പാരവശ്യം കാണുകെ കാരണം എന്നുടെ ധൈര്യവും പോയതു മാനസേ എന്നതു കേട്ടുര ചെയ്തു കുമാരനുമൊന്നു തിരുമനസ്സിങ്കലുണ്ടാകണം. സത്യം തപോധനന്മാരോട് ചെയ്തതും മിഥ്യയായി വന്നുകൂടായിരുന്നു നിർണയം. ത്രൈലോക്യ കണ്ടകനാം ഇവനെ കൊന്നു പാലിച്ചു കൊള്ളുക എത്രയോ വൈകാതെ. ലക്ഷ്മണൻ ചൊന്നതു കേട്ടു രഘുത്തമൻ രക്ഷോവരനോട് തീർത്താനതിദ്രുതം. തേരുമൊരുമിച്ചു വന്നു ദശാസനും പോരിനു രാഘവനോട് തീർത്തിയിടിനാൻ. പാരിൽ നിന്ന് അക്ഷകുമാ വംശതിലകനും തേരിൽ നിന്നാരശര വംശതിലകനും പോരതിഘോരമായി ചെയ്തൊരു നേരത്തു പാരമിളപ്പം രഘുത്തമനുമുണ്ടെന്നു നാരദാദികൾ ചൊന്നതു കേൾക്കയാൽ പാരം വളർന്നൊരു സംഭ്രമത്തോടുടൻ ഇന്ദ്രനും മാതലിയോട് ചൊന്നാൻ മമ ശ്രദ്ധനം കണ്ട കൊടുക്ക നീ വൈകാതെ. ശ്രീരാഘവനു ഹിതം വരുമാറു നീ തേരും തെളിച്ചു കൊടുക്ക മടിയാതെ. മാതലിതാനതു കേട്ടുടൻ തേരുമായി ഭൂതലം തല്ലിലൊഴിഞ്ഞു ചൊല്ലിയിടിനാൻ. രാവണനോടു സമരത്തിൽ നിന്നു ഞാൻ ദേവേന്ദ്ര ശാസന വിടകൊണ്ടിതു. തേരതിലാശുകരേറുക പോരിനായി മാരുതതുല്യ വേഗേന നടത്തുവാൻ എന്നതു കേട്ടു രഥത്തെയും വന്ദിച്ചു മല്ലവൻ തേരിലാൻ മാറുകരേറിനാൻ. തന്നോട് തുല്യനായി രാഘവനെ കണ്ടു വിണ്ണില മാറുന്നു നോക്കി ദശാനനിൽ. പേമഴ പോലെ ശരങ്ങൾ തൂകിയിടിനാൻ രാമനും ഗന്ധർവമസ്ത്രമീതിയിടിനാൻ. രാക്ഷസമന്ത്രം പ്രയോഗിച്ചാൻ രാമശാസ്ത്രം പ്രയോഗിച്ചാനതു നേരം രാക്ഷസരാജനും രൂക്ഷമായത്രയും. ക്രൂരനാഗങ്ങളും വസ്ത്രത്തെ മാറ്റുവാൻ ഗ്വാരോടമസ്ത്രമെയ്തു രഘുനാഥനും. മാതിലിമേലും ദശാനനൻ ബാണങ്ങളെയ്തു കൊടിയും മുറിച്ചു കളഞ്ഞിതു. വാജികൾക്കു ശരമേറ്റും പുനരാജിയും ഘോരമായി വന്നു രഘുവരൻ. കൈകൾ തളർന്നു തോർത്തട്ടിൽ നിൽക്കും വിധു കൈകസീ നന്ദനായ വിഭീഷണൻ. ശോകാതിരേകം വളർന്നു നിന്നീടിനാൻ ലോകരേമേറ്റം വിഷാദം കലർന്നിതു. കാലപുരത്തിനയപ്പേനിരിയുന്നു ശൂലം പ്രയോഗിച്ച ശരീരീശനും.
അസ്ത്രങ്ങൾ കൊണ്ട് തടപറഞ്ഞോർത്തുടൽ വ്യാത്രാരിതനുടെ തേരിലൊരു ശക്തിയെ തടച്ചു. രഘുനാഥനും 10 നുറുങ്ങി വീണു തത്ര ശൂലവും നക്തേന്ദ്രനുടെ തുരകങ്ങളെ ശസ്ത്രങ്ങൾ കൊണ്ടു മുറിച്ചു ദുരാഘവൻ. സാരഥി തേരും തിരിച്ചാർത്തനായി പോരിലൊഴിച്ചു നിർത്തിയിടിനാനേരം. ആലസ്യമുട്ടകരും നേരം തത്ര പൗലസ്ത്യതനേനും സൂതനോട് ചൊല്ലിയിടിനാൻ, എന്തിനായി കൊണ്ടു നീ പിന്തിരിഞ്ഞു ബലാനന്ദനായി ഞാനത്ര ദുർബലനാകയോ. കുടലോടെടുത്തിർത്താൽ ഞാനൊരുത്തനോടൊടിയൊഴിച്ചു അവാർന്നു കണ്ടുപോവാൻ. നീയല്ല സുതനെനിക്ക് നീ രാമനു നീ അതിബാന്ധവനെന്നറിഞ്ഞേനകം. ഇത്തം നിശാചരദീശൻ പറഞ്ഞതിനുത്തരം സാരഥി സത്വരം ചൊല്ലിനാൻ. രാമനെ സ്നേഹമുണ്ടായിട്ടുമല്ല, മത്സാമിയെ ദേഷമുണ്ടായിട്ടുമല്ലമേ. രാമനോടേറ്റു പൊരുതു നിൽക്കും നേരം ആമയം പൂണ്ടു തളർന്നതു കണ്ടു ഞാൻ. സ്നേഹം ഭവാനെ കുറിച്ചേറ്റമാകിയാൽ മോഹമകലുവോളം പോർക്കളം വിട്ടു. ദൂരെ നിന്നാലസ്യമെല്ലാം കളഞ്ഞിനി പോരിൽ നടക്കണം എന്നു കൽപ്പിച്ചത്രേ. സാരഥി താൻ അറിയണം മഹാരഥന്മാരുടെ സാധവും വാചികൾ സാധവും വൈരികൾക്കുള്ള ജയകാലവും. പോരിൽ നിമഗ്നോ ദേശവിശേഷവും എല്ലാം അറിഞ്ഞു രഥം നടത്തുവനല്ലോ നിപുണനായുള്ള സൂതൻ പ്രഭു എന്നതു കേട്ടു തെളിഞ്ഞത രാവണനെന്നു പുണർന്നൊരു കൈവളയും കൊടുത്തിനീ തരത്തോടത്താശു കൂട്ടിയിടുക. പിന്നോക്കമിനിയെന്നു കൊണ്ടുമിടൂ, ഇന്നോടോ നാളെയൊന്നു തിരിഞ്ഞിടും മന്നവനോടുള്ള പോരിൽ അറിയതീ. സൂതനും തേരതി വേഗേന പൂട്ടിനാൻ ക്രോധം മുഴുത്തു തുടങ്ങി തെതുരാമനും. തങ്ങളിലേറ്റമണഞ്ഞു പൊരുതളവങ്ങുമിങ്ങും നിറയുന്നു ശരങ്ങളാൽ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.